ശ്രീദേവി അസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശിവക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ ശിവഭഗവാന്റെ ഈ 100 നാമങ്ങളും നിത്യവും ജപിക്കൂ. ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകും. രോഗദുരിതങ്ങളും സങ്കടങ്ങളും ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ എല്ലാ കഷ്ടപ്പാടുകളും മാറും. എൻ്റെ മഹാദേവ എന്ന് ഭക്തിയോടുകൂടി വിളിച്ചാൽ പ്രാർത്ഥിച്ചാൽ ഏതാപൽഘട്ടങ്ങളിലും മഹാദേവൻ ഒപ്പമുണ്ടാകും. ഏതെങ്കിലും രൂപത്തിൽ നിങ്ങളെ രക്ഷിക്കുക തന്നെ ചെയ്യും. മത്സ്യം, മാംസം ഇവയൊക്കെ ഉപേക്ഷിച്ച് ഭക്തിയോടുകൂടി ഈ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. നാമങ്ങൾ താഴെ പറയുന്നവയാണ്. ഭഗവാന്റെ ഈ 100 നാമങ്ങളും ഭക്തിയോടുകൂടി ജപിച്ചാൽ മനസ്സിൽ ഭഗവാന്റെ രൂപം തെളിഞ്ഞു വരും. ഇനി വിദേശത്തായാലും ഡൽഹിയിലായാലും രാജ്യത്തിൻ്റെ ഏതു ഭാഗത്തായാലും നാമജപത്തിലൂടെ ഭഗവാനെ തീർച്ചയായും കാണാൻ സാധിക്കും. നാമങ്ങൾ ജപിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും നടക്കും. എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും മാറുകയും ചെയ്യും. ഭക്തിയോടുകൂടി ജപിക്കുന്ന നാമങ്ങൾക്കൊക്കെ ഫലപ്രാപ്തി കിട്ടുകയും ചെയ്യും. നമ്മുടെ സങ്കടങ്ങളും രോഗങ്ങളും ഒക്കെ മാറുകയും ചെയ്യും. നമ്മുടെ ആഗ്രഹ സാഫല്യം ഉണ്ടാകും. നമുക്ക് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാനുണ്ട്. ക്ഷേത്രത്തിൽ മാത്രമല്ല ഉള്ളത്, തൂണിലും തുരുമ്പിലുമൊക്കെ ഭഗവാനുണ്ടെന്ന് ഉള്ള കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൃഷ്ണനായാലും വിഷ്ണുവായാലും ശിവനായാലും ദേവിയായാലും ഏതു മൂർത്തികളായാലും ഈ പ്രപഞ്ചം മുഴുവനുണ്ട് എന്ന വിശ്വാസം ഉണ്ടായിരുന്നാൽ നമ്മുടെ നാമജപങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒക്കെ ഫലം ലഭിക്കും. ഇനി ജാതകത്തിൽ ചിലപ്പോൾ ചില ഗ്രഹദോഷങ്ങളുണ്ടെങ്കിൽ, മോശം സമയമാണെങ്കിൽ നമുക്ക് ക്ഷേത്ര ദർശനത്തിന് തടസ്സം നേരിടും. നമ്മൾ ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പക്ഷേ തടസ്സങ്ങൾ വന്ന് നമുക്ക് പോകാൻ സാധിക്കാതെ വരും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലും ശിവഭഗവാന്റെ ഈ 100 നാമങ്ങൾ നിത്യവും വീട്ടിലിരുന്ന് വിളക്കിന് മുന്നിൽ ജപിച്ചാൽ മാത്രം മതി. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഓം ശിവായ നമഃ. ഓം മഹേശ്വരായ നമഃ. ഓം ശംഭവേ നമഃ. ഓം ശശിശേഖരായ നമഃ. ഓം ശൂലപാണയേ നമഃ. ഓം ശങ്കരായ നമഃ. ഓം നീലലോഹിതായ നമഃ. ഓം ശിപിവിഷ്ടായ നമഃ. ഓം അംബികാനാഥായ നമഃ. ഓം ശ്രീനീലകണ്ഠായ നമഃ. ഓം ത്രിലോകേശായ നമഃ. ഓം ശിതികണ്ഠായ നമഃ. ഓം ഭവായ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ശിവപ്രിയായ നമഃ. ഓം കാലകാലായ നമഃ. ഓം കൈലാസവാസിനീ നമഃ. ഓം മൃഗപാണയേ നമഃ. ഓം ജടാധരായ നമഃ. ഓം ഭസ്മോദധൂളിതവിഗ്രഹായ നമഃ. ഓം വൃഷഭാരൂഢായ നമഃ. ഓം ത്രിപുരാന്തകായ നമഃ. ഓം കഠോരായ നമഃ. ഓം പരശുഹസ്തായ നമഃ. ഓം കൃപാനിധയേ നമഃ. ഓം മൃത്യുഞ്ജയായ നമഃ. ഓം ജഗദ്ഗുരവേ നമഃ. ഓം പ്രമദാധിപായ നമഃ. ഓം ഗിരിപ്രിയായ നമഃ. ഓം കൃത്തിവാസസേ നമഃ. ഓം ഗിരിശായ നമഃ. ഓം ഭുജംഗഭൂഷണായ നമഃ. ഓം ഹിരണ്യരേതസേ നമഃ.
പരമാത്മനേ നമഃ. ഓം സോമസൂര്യാഗ്നിലോചനായ നമഃ. ഓം യജ്ഞമയായ നമഃ. ഓം വീരഭദ്രായ നമഃ. ഓം പഞ്ചവക്ത്രായ നമഃ. ഓം മഹാദേവായ നമഃ. ഓം പശുപതയേ നമഃ. ഓം പുഷദന്തഭിദേ നമഃ. ഓം സഹസ്രാക്ഷായ നമഃ. ഓം സഹസ്രപദേ നമഃ. ഓം താരകായ നമഃ. ഓം അജായ നമഃ. ഓം ശുദ്ധവിഗ്രഹായ നമഃ. ഓം അഷ്ടമൂർത്തയേ നമഃ. ഓം ദിഗംബരായ നമഃ. ഓം മഹാസേനജനകായ നമഃ. ഓം ഭൂതപതയേ നമഃ. ഓം സ്ഥാണവേ നമഃ. ഓം ദിഗംബരായ നമഃ. ഓം ഖണ്ഡപരശവേ നമഃ. ഓം മൃഡായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം സഹസ്രപദേ നമഃ. ഓം സഹസ്രാക്ഷായ നമഃ. ഓം അവ്യായ നമഃ. ഓം പശുപതയേ നമഃ. ഓം പരമേശ്വരായ നമഃ. ഓം ശ്രീകണ്ഠായ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ഭവായ നമഃ. ഓം ശർവായ നമഃ. ഓം മഹാസേനജനകായ നമഃ. ഓം ചാരുവിക്രമായ നമഃ. ഓം അനേകാത്മനേ നമഃ. ഓം സാത്വികായ നമഃ. ഓം പാശവിമോചകായ നമഃ. ഓം ഹരായ നമഃ. ഓം ഹരയേ നമഃ. ഓം ദേവായ നമഃ. ഓം